കടലിന് നടുവിൽ രണ്ട് തൂണുകളിലായി നിലകൊള്ളുന്ന അതിശയിപ്പിക്കുന്ന ഒരു രാജ്യമുണ്ട് ലോകത്ത്. സീലാൻഡ് എന്നറിയപ്പെടുന്ന ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യത്തിന്റെ അമ്പരിപ്പിക്കുന്ന കഥ നോക്കാം നമുക്ക്. ബ്രിട്ടന്റെ സമുദ്ര അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് മിലിറ്ററി ആവശ്യങ്ങൾക്കായി കടലിന് നടുവിൽ നിർമ്മിച്ച ഒരു കോട്ടയായിരുന്നു. 1960കളുടെ തുടക്കത്തിൽ ബ്രിട്ടീഷ് ആർമിയിലെ മേജറായിരുന്ന റോയ് ബേറ്റസ് ഇത് കയ്യേറുകയും പിന്നീട് സീലാൻഡ് എന്ന പേരിൽ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. ഒരു ബാസ്കറ്റ്ബോൾ മൈതാനത്തിന്റെ മാത്രം വലിപ്പമുള്ള ഈ രാജ്യത്ത് രാജാവും രാജ്ഞിയും ഉൾപ്പെടെ 27 പേർ മാത്രമാണുള്ളതെങ്കിലും സ്വന്തമായി ഒരു ജയിൽ വരെയുണ്ട് ഇവിടെ. സ്വന്തമായി സ്റ്റാമ്പ്, പാസ്പോർട്ട്, നാണയം, പതാക, ദേശീയ ഗാനം തുടങ്ങിയവയൊക്കെ ഇന്ന് സീലാൻഡിനുണ്ട്. പക്ഷെ ഈ പാസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാനോ നാണയം ഉപയോഗിച്ച് വിനിമയം ചെയ്യാനോ സാധിക്കില്ല എന്നതാണ് രസകരമായ വസ്തുത. മൈക്രോനേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രാജ്യത്തിന് അന്താരാഷ്ട്ര അംഗീകാരം ലഭിക്കാത്തതിനാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായി ഔദ്യോഗികമായി ഇതിനെ കണക്കാക്കാനാവില്ല. നിലവിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണെന്ന് കമന്റ് ചെയ്യാമോ?